നമസ്കാരം. ചിരിയുടെയും ചിന്തയുടെയും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പലർക്കും അറിയാം നമ്പൂതിരിമാരുടെ വെടിവെട്ടങ്ങൾ, നമ്പൂതിരിമാർ പറയുന്ന തമാശകൾ, ഫലിതങ്ങൾ. ഇവ എന്നും മലയാളിക്ക് ഇഷ്ടമായിരുന്നു. കാരണം ഒരു നമ്പൂതിരി പലപ്പോഴും അവരുടെ മാനരസങ്ങൾ കൊണ്ട് മറുപടികൾ കൊണ്ട് മലയാളിയുടെ മനസ്സിൽ നിത്യഹരിതമായ ഒരു നല്ല ഓർമ്മയാണ്. ഇവിടെ ഒരു നമ്പൂതിരി ഒരു ബസ് സ്റ്റാൻഡിലെ സ്ത്രീകളുടെ മൂത്രപ്പുരയിൽ കയറി മൂത്രമൊഴിച്ചു. ഇദ്ദേഹം സ്ത്രീകളുടെ മൂത്രപ്പുരയിൽ കയറി മൂത്രമൊഴിച്ചിട്ട് തിരിച്ച്, നമ്പൂതിരിക്ക് അറിയാവല്ലോ, അദ്ദേഹത്തിൻ്റെ കോബീനൊക്കെ ഇങ്ങനെ കെട്ടി ടൈറ്റ് ചെയ്ത് വെളിയിറങ്ങി. ഒരു പോലീസുകാരൻ ചോദിച്ച്, അല്ല നമ്പൂതിരി എന്താ അയച്ചത്? ഇത് സ്ത്രീകൾക്കുള്ളതാണെന്നറിയില്ലേ? അതെ, സംശയമില്ല, ഇത് സ്ത്രീകൾക്കുള്ളത് തന്നെയാ, തീർച്ച. ഇവിടെ ഒരു നമ്പൂതിരി പുതിയ ഭൂപരിഷ്കരണ നിയമമെല്ലാം വന്ന് ആകെ പട്ടിണിയായി. അങ്ങനെ നിത്യവൃത്തിക്ക് വേണ്ടി ഒരു റൈസ് മില്ല്, ഈ അരി ധാന്യങ്ങളെല്ലാം പൊടിച്ചു കൊടുക്കുന്നൊരു മില്ല് സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഇങ്ങനെ ഇപ്പോൾ അരിയും മുളകും ഗോതമ്പും ഒക്കെ പൊടിച്ചു കൊടുത്ത് ഉപജീവനം നടത്തുക. അപ്പോൾ നമ്പൂതിരിയുടെ ആത്മകഥ ഇങ്ങനെയാണ്, ശിവ ശിവ, പണ്ടൊക്കെ ഇല്ലത്തെ അരി കൊണ്ടുപോയി കുത്തി നെല്ലാക്കി ആ ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ വല്ലവരുടെയും ധാന്യങ്ങൾ പൊടിച്ചു കൊടുത്ത് കാലം കഴിക്കുന്നു. എന്ത് പറയാൻ, ദൈവഹിതം അല്ലാതെ എന്ത് പറയാൻ. ഈ നമ്പൂതിരിമാരുടെ അവരുടെ തറവാട്ടിലൊക്കെ കാര്യസ്ഥന്മാരെപ്പോഴും നായർ സമുദായത്തിലെ ആൾക്കാരായിരിക്കും. നമ്പൂതിരിയും നായരും എപ്പോഴും ഒരുമിച്ചുണ്ടാകും. നമ്പൂതിരി മുമ്പേ നടക്കും, നായർ തൊട്ട് പിമ്പേ നടക്കും. മിക്കവാറും കാര്യസ്ഥന്മാർ നായന്മാർ തന്നെയായിരിക്കാം. ഒരിക്കൽ ഒരു നായർക്ക് സംശയം തോന്നിയ നമ്പൂതിരിയോട് ചോദിച്ചു, ഒരു നമ്പൂതിരി ഒരു നായർ സ്ത്രീയെ വേളി കഴിച്ചാൽ എന്താ പറയുക? സംബന്ധം. ഒരു സംശയം കൂടാതെ നമ്പൂതിരി പറഞ്ഞു. തിരിച്ച് വീണ്ടും നായർക്കൊരു സംശയം അദ്ദേഹം ചോദിച്ചു, ഒരു നായർ ഒരു തമ്പുരാട്ടിയെ കല്യാണം കഴിച്ചാലോ? പെട്ടെന്ന് തന്നെ നമ്പൂതിരി, അസംബന്ധം അല്ലാതെ എന്താ. ഒരിക്കലും ഒരു നമ്പൂതിരി പട്ടണത്തിൽ കൂടെ പോകുമ്പോഴേ ഒരു ഭിക്ഷക്കാരൻ, ഒരു യാചകൻ ചോദിച്ചു, വല്ലതും തരണേ, എന്തെങ്കിലും തരണേ, വിശക്ക്. ഉടനെ നമ്പൂതിരി അങ്ങോട്ട് നോക്കി പറഞ്ഞു, നമ്പൂതിരിമാർ ഒന്നും കൊടുക്കാറില്ല, വാങ്ങിക്കാറേ ഉള്ളൂ. ഈ നമ്പൂതിരിമാരുടെ ഹെയർ ഡ്രസ്സിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ഭട്ടർ എന്ന് പറയും. അത് ആ ഭട്ടർ എന്ന പദം പ്രയോഗിച്ച് പ്രയോഗിച്ചാണ് ഭട്ടരായി. ഇവിടെ ഒരു നമ്പൂതിരി മൂന്ന് ടൈപ്പ് ഭട്ടന്മാരെ പറ്റി പറയുന്നുണ്ട്. ആദ്യത്തേത് ജനിക്കാത്ത ഭട്ടർ, രണ്ടാമത്തേത് ചത്തുപോയ ഭട്ടർ, മൂന്നാമത്തേത് ചിത്രത്തിലെ ഭട്ടർ.